ഹലോ, നമസ്കാരം, ഗുഡ് മോർണിംഗ്. കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു ചുമ മാറാനായിട്ട് എന്തെങ്കിലും ഒരു ടിപ്പ് പറയാനായിട്ട്. അപ്പം അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ചുമയുടെ ടിപ്പാണ് പറയണത്. ഇതിന് മുമ്പ് ഞാൻ തൊണ്ടയ്ക്കും ചുമയ്ക്കും ഒക്കെ പറ്റിയൊരു മഞ്ഞൾ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. അത് ഒന്നും കൂടി നോക്കുക കാണാത്തവർ കേട്ടോ. മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു എപ്പിസോഡിലുണ്ട്. അത് കൂടാതെ നമ്മളെ വീട്ടിലെല്ലാം അവൈലബിൾ ആയ സാധനമാണ് ചെറിയ ഉള്ളി. ആ ചെറിയ ഉള്ളി നമ്മൾ സാധാരണ ഉള്ളി മുളകും ചെതുക്കാനൊക്കെ എടുക്കണം. ചെറിയ ഉള്ളി, ആ ചെറിയ ഉള്ളി നല്ലോണം ഒരു 10 നല്ലോണം തോല് കളഞ്ഞ് കഴുകിയെടുക്കുക. എന്നിട്ട് ഇടിയങ്കല്ല് എന്ന് പറഞ്ഞ സാധനം കണ്ടോ, ഈ ചെറിയ ഉരൽ ഉലയ്ക്കും നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാവും അല്ലേ, നമുക്ക് ഏലക്കായ പൊടിക്കാനും കുരുമുളക് പിടിക്കുക, ഉള്ളി മുളക് ചതക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ അങ്ങനത്തെ ആ ഉലക്കയിൽ ഇട്ട് മെല്ലെ മെല്ലെ ഇടിക്കുക. മെല്ലെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് അതിൻ്റെ അത് കുറച്ചൊരു ഇതാവുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കൽക്കണ്ടം ഇടുക. കൽക്കണ്ടം രണ്ടും കൂടി ഇടിക്കുക. രണ്ടും കൂടി ഇടിച്ച് ഒരുമാതിരി നല്ലോണം ഇടിക്കണം. ഇടിച്ചിട്ട് അത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ആ പ്ലേറ്റിലേക്ക് ആ മിക്സ്ചർ, ദാറ്റ് ഈസ് കൽക്കണ്ടം ഉള്ളിയും കൂടി ഇതാക്കിയത്, ദാറ്റ് മിക്സ്ചർ യു ഹാവ് ടു പുട്ട് ഇൻ എ പ്ലേറ്റ്. ആ പ്ലേറ്റിൽ വെച്ചിട്ട് ആ പ്ലേറ്റ് ഒന്ന് ചരിച്ച് വയ്ക്കുക. അത് ഒരു ഭാഗം ഇങ്ങനെ ആക്കിയിട്ട് ചരിച്ച് വെച്ചാൽ നമ്മൾ പിഴിഞ്ഞെടുക്കരുത്, അത് ചരിച്ച് വെക്കുക. ചരിച്ച് വെച്ച് കഴിയുമ്പം ആ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഊറി ഊറി വരും. ആ ഉള്ളിയുടെയും കൽക്കണ്ടത്തിൻ്റെയും കൂടെയുള്ള ടേസ്റ്റുള്ള ഒരു വെള്ളം ഇങ്ങനെ ഊറി വരും. അപ്പോൾ അത് കുറേ ആവുമ്പോൾ അതെടുത്ത് കപ്പിലേക്ക് ഒഴിച്ചിട്ട് ഒരു സ്പൂണിലോ അല്ലെങ്കിൽ ഒരു മെഷറിങ് ഇതിൽ വെച്ചിട്ട് നമുക്ക് കുടിക്കാം. സ്പൂണിലെടുത്ത് കുടിക്കുക. അപ്പോൾ അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ടയ്ക്ക് നല്ലൊരു സുഖം കിട്ടും, ചുമ പെട്ടെന്ന് മാറും. ഓക്കെ, അപ്പോൾ ഇതൊരു ഹോം റെമഡിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഉള്ളിയും കൽക്കണ്ടവും ഇടിച്ചിട്ട് പ്ലേറ്റിൽ വെക്കുക, ചരിച്ച് വെക്കണം. അപ്പോൾ അത് വെള്ളം ഇങ്ങനെ ഊറി വരും, ആ വെള്ളം എടുത്ത് കുടിക്കുക. അപ്പോൾ അതാണ് ചുമയ്ക്ക് പറ്റിയ ഒരു വളരെ നല്ല ഔഷധമാണ്. എല്ലാവരും കഴിച്ച് നോക്കുക, ചെയ്ത് നോക്കുക. ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ. ഓക്കെ, ദാറ്റ്സ് ഓൾ ഫോർ ടുഡേ. താങ്ക് യു ഫോർ വാച്ചിങ് മൈ ചാനൽ. താങ്ക്സ് എ ലോട്ട്.